ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടി 250 ഗ്രാം ചിക്കൻ ഞാൻ കുക്കറിലേക്ക് മാറ്റി അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായി കട്ട് ചെയ്ത് 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ കുരുമുളക്. ഇനി ഇത് വേവിക്കാൻ ആവശ്യമില്ല വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം ഞാൻ ഇത് സ്റ്റൗവിലേക്ക് മാറ്റി. ഇനി ഇത് ഒരു വിസിൽ കൊണ്ട് ഞാൻ ഇത് സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി ഒരു പാൻ ചൂടാൻ ശേഷം അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് ഒരു സവാള നീളത്തിൽ കട്ട് ചെയ്ത് ചേർക്കുക. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. നന്നായിട്ട് നല്ല സോഫ്റ്റ് ആവുന്ന രീതിയിൽ വഴറ്റിയെടുക്കാം. ഈ സോഫ്റ്റ് ആയ ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും ഉരുളക്കിഴങ്ങും ഉണ്ടാകാം. അത് ഇതിലേക്ക് ചേർക്കാൻ നല്ലോണം മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മുടെ തേങ്ങയുടെ 2 പാൽ, ഞാൻ 2 ഗ്ലാസ്സാണ് ഒഴിക്കുന്നത്. 2 ഗ്ലാസ് തേങ്ങയുടെ 2 പാലും കൂടി ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കി നല്ലോണം ഒന്ന് കുറുകി കിട്ടിയതിന് ശേഷം മാത്രം നമ്മുടെ തേങ്ങയുടെ 1 പാൽ ഒഴിക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്ക് ഇനി ഇതൊന്ന് വറുത്തിടണം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാൻ ശേഷം അതിലേക്ക് ഒരു 3-4 ഗ്രാമ്പൂ ഇടുക, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. സ്വാദിഷ്ടമായ ചിക്കൻ സ്റ്റൂ റെഡി.